ഹായ് വെൽക്കം ബാക്ക് ടു ശ്രീഷ ഫാമിലി. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നന്ദുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ കേട്ടോ. അതൊരു ഹാപ്പി ആയിട്ട് നന്നായി ചിരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല ഹാപ്പിയാണ്. ബാഗ്, കുട, ചെരുപ്പ് എല്ലാം ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് സ്കൂളിൽ പോകാൻ അവൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ എന്താ പോവാണ് കേട്ടോ. അത് ഈ പാലം കഴിഞ്ഞൊരു കയറ്റം കഴിഞ്ഞാൽ സ്കൂളായിട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തന്നെയാണ്. അപ്പോൾ അവിടെ പ്രവേശനോത്സവം എന്നൊക്കെ എഴുതി കുട്ടികളൊക്കെ വരൽ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ആ സ്കൂളിൽ എത്തിയതവളെ മൈൻഡൊക്കെ ആകെ മാറി, അവൾ ആകെ കരഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവളെ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ കുറേ നേരം വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അവൾക്ക് കസാരയൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെയാണ് അവൾ ആലോചിക്കണം, ഞാൻ കരഞ്ഞിട്ട് ഇന്നലെ ഇരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ശരിയായി കേട്ടോ. അപ്പോൾ അവളൊരു കസാലയൊക്കെ പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റു കുട്ടികളൊന്നും അധികം കാണിക്കണില്ല, അവർക്കൊന്നും വീഡിയോയിൽ വരാൻ ഇഷ്ടമുണ്ടോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ മിഠായിയൊക്കെ കിട്ടിയപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിട്ടോ. അപ്പോൾ സാറൊരു താമരപ്പൂവൊക്കെ വരച്ചെടുത്തായിരുന്നു, ഒരു താറാവിനൊക്കെ വരച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ വരയ്ക്കാൻ വേണ്ടി അവൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൾക്കൊരു കസാലയും കിട്ടിയിട്ടുണ്ട്. അവൾക്ക് നല്ല കുറച്ചൊക്കെ ഒരു ഹാപ്പി ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അതുപോലെ കമൻറ്റും ചെയ്യാൻ മറക്കരുത്.